ഇന്ന് നമുക്ക് എങ്ങനെയാണ് കോഴി മപ്പാസ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച കോഴി മപ്പാസ്. ഇതിനു വേണ്ടി ഞാൻ 1 കിലോ കോഴിയിറച്ചി ചെറിയ പീസ്, തീരെ ചെറുതല്ല എങ്കിലും മീഡിയമല്ല, അതിനേക്കാളും ചെറിയ പീസായിട്ട് ഏതാണ്ട് ഒരു ഇഞ്ച് നീളത്തിൽ അരിഞ്ഞേക്കണ കോഴി. അത് നല്ലോണം കഴുകി വിനാഗിരിയിൽ 2 സ്പൂൺ വിനാഗിരി ഒഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പും കറിവേപ്പില ഇട്ട് വെള്ളം നല്ലോണം തോരാൻ വെച്ച്, പിന്നെ 1 സവോള നീളത്തിലരിഞ്ഞത്, 1 ഇഞ്ച് നീളമുള്ള വെളുത്തുള്ളി തീരെ കനം കുറച്ച് കുനുകുനുന്നരിഞ്ഞത്, വെളുത്തുള്ളി 10 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞേക്കണത്, 3 ഉരുളക്കിഴങ്ങ് മീഡിയം സൈസിൽ അരിഞ്ഞത്. തീരെ ചെറുതാക്കരുത്, തീരെ ചെറുതാക്കി കഴിഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങ് പൊടിഞ്ഞു പോകും. പിന്നെ ഞാനിത് വഴറ്റാൻ വേണ്ടി, മൂപ്പിക്കാൻ വേണ്ടി, താളിക്കാൻ വേണ്ടി ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പച്ചമുളക് നീളത്തിലരിഞ്ഞത്. ഞാൻ പച്ചമുളക് ഈ മൂപ്പിക്കാൻ നേരത്താണ് ഇടുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ പച്ചമുളകിന് ആ ക്രിസ്പിനെസ് കിട്ടും. അല്ലാതെ നമ്മൾ കോഴിയുടെ കൂടെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ പച്ചമുളക് അലിഞ്ഞ് ആ ഒരു സോലാതെ രീതിക്ക്. പിന്നെ 5 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ 3 വറ്റൽമുളക്, പിന്നെ കടുക് താളിക്കാൻ വേണ്ടി കടുക്, പിന്നെ മസാലക്കൂട്ട്. ഞാൻ എന്നും ഉപയോഗിക്കുന്ന ഒരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ ഇറച്ചിക്ക് 4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. 1 കിലോ ഇറച്ചിക്ക് 4 ടീസ്പൂൺ മല്ലിപ്പൊടി. അതുപോലെ തന്നെ ഇറച്ചി മസാല. ഞാൻ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാലയാണ് ഉപയോഗിക്കുന്നത്. അത് മല്ലി എത്ര ഇടുന്നോ അതിൻ്റെ നേർപകുതിയാണ് ചിക്കൻ മസാല. അപ്പം 1 കിലോ ഇറച്ചിക്ക് 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഇറച്ചി മസാല. പിന്നെ ഉള്ളത് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 സ്പൂൺ പെപ്പർ പൗഡർ. പിന്നെ ഞാൻ ഇവിടെ കിട്ടുന്നുണ്ട് ഈ ഇഞ്ചിപ്പൊടിയും വെളുത്തുള്ളിപ്പൊടിയും. അത് രണ്ടും ഞാൻ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇഞ്ചിപ്പൊടിയും വെളുത്തുള്ളിപ്പൊടിയും. അത് 1/2 ടീസ്പൂൺ ഇഞ്ചിപ്പൊടിയും 1/2 ടീസ്പൂൺ വെളുത്തുള്ളിപ്പൊടിയും. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ ഇത് 1-ാം പാലും ഇത് 2-ാം പാലുമാണ്. പിന്നെ വിനാഗിരി. ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 1.5 തവി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കും. നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മുടെ മല്ലിപ്പൊടിയും മീറ്റ് മസാലയും കൂടി ഒന്ന് മൂപ്പിക്കും. അതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത്. കാരണം മുളക് പൊടി കൂടുതൽ സമയം കിടന്നു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് മല്ലിപ്പൊടിയും മസാലപ്പൊടി ഇട്ടതിന് ശേഷം മുളക് പൊടി ഇടുന്നത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും വെളുത്തുള്ളിപ്പൊടിയും ഇഞ്ചിപ്പൊടിയും കൂടി ഇട്ട് അതിന് ശേഷം നമ്മുടെ ഇറച്ചി, കഴുകി വാരി വെച്ചിരിക്കുന്ന ഇറച്ചി ഈ മൂപ്പിച്ച പൊടികളിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവാൻ വയ്ക്കുക. കോഴിയുടെ വേവ് ഇതെല്ലാം ബോയിലർ ചിക്കൻ ആയതുകൊണ്ട് 20 മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് 20 മിനിറ്റ് കോഴിയുടെ ഉരുളക്കിഴങ്ങിൻ്റെ വേവ് ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ കോഴി ഇടാൻ നേരത്ത് ഉരുളക്കിഴങ്ങ് ഇടുക. ഇനി നമുക്ക്
ഇത് പാചകം ചെയ്യണം വിധം കാണിച്ചു തരാം. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് പൊടികളും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇട്ടതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചു നല്ലോണം ഇളക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് 10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറക്കാം. ഇപ്പോൾ ഇറച്ചി നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. ഇറച്ചിയുടെ വേവ് എന്ന് പറയണത് ഈ നെയ്യുടെ ഒരു ലെയർ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം നെയ്യുടെ ഒരു ലെയർ പൊങ്ങിക്കിടക്കുന്നത്. ഏതിറച്ചിക്കാണെങ്കിലും അതാണ്. അങ്ങനെ നെയ്യ് പൊങ്ങിക്കിടക്കുമ്പോഴേക്കാണ് കറക്റ്റ് വേവ് വരുന്നത്. ഇനി നമുക്ക് ഇതിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് ഇറച്ചി ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വിനാഗിരി, ഞാൻ 2 സ്പൂൺ വിനാഗിരിയാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഈ സിന്തറ്റിക് വിനീഗർ ആയതുകൊണ്ട് നമുക്ക് കിട്ടണത് നാട്ടിലെ പോലെ കള്ള് വാറ്റിയുള്ള വിനാഗിരി ഒന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സിന്തറ്റിക് വിനീഗർ ഇടുക. അതുകൊണ്ട് 2 ടീസ്പൂൺ വിനീഗർ മതി. എപ്പോഴും ഓർക്കുക എന്ന് പറയുന്നത് വിനീഗറിൻ്റെ കുപ്പിയോടുകൂടി ഇറച്ചിക്കറിയിട്ട് ഒഴിക്കാൻ ശ്രമിക്കരുത്. അത് മിക്കവാറും മൊത്തം അത് ഇറച്ചിക്കറിയിട്ട് വീഴാൻ സാധ്യതയുണ്ട്. എപ്പോഴും നമ്മളൊരു വേറൊരു പാത്രത്തിലിട്ട് 2 സ്പൂൺ ഒഴിച്ചിട്ട് അത് ഒഴിക്കുകയോ, ഒരിക്കലും കുപ്പിയോട് കൂടിയോ ജാറോട് കൂടിയോ ഇറച്ചിക്കറിയിട്ട് വിനാഗിരി ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് താളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ DK സ്പെഷ്യൽ കോഴി മപ്പാസ് റെഡി ആയിരിക്കുന്നു. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ കഴിക്കാം. ഇനി ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, വൈകിട്ട് എന്താ പരിപാടി? താങ്ക് യു.